ഹായ് ഫ്രണ്ട്സ്, ഞാൻ മൻസൂർ ആലപ്പുഴ. ഇത് നമ്മളുടെ വീഡിയോയിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് സൺകൊണൂറിന്റെ ഹാൻഡ് ഫീഡിങ് കുട്ടികളാണ്. അത്യാവശ്യം ഫുൾ ഫെദറായ ബേർഡുകളാണ്. ഫ്ലൈയിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. സെൽഫീറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ബേർഡുകളാണ്. അതേപോലത്തെ ഒരു 6-7 പീസ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. DNA ഒന്നും എടുത്തിട്ടില്ല. ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ബേർഡാണ്. ഇപ്പോൾ ഈ ബേർഡുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബേർഡിനെ അയച്ചു തരാൻ പറ്റും. കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലേക്കും നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ.